ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഫ്രണ്ട്സ്, നസീമാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2021 റിലീസ് ചെയ്ത ഒരു ഡ്രാമ ജേണലിൽ വരുന്ന ഒരു ക്രൈം ജേണലിൽ വരുന്ന ഒരു ഒരു മൂവിയുടെ വിശേഷങ്ങളാണ്. റെനോ ദ ഹണ്ടർ. ഓ മൈ ഗാഡ്, പടത്തിൻ്റെ പേരെന്ന് പറയുന്നത് റെനോ ആൾ ദ ഹണ്ട് ഫോർ റെനോൺ എന്നാണ് പടത്തിൻ്റെ പേര്. ഓക്കെ, ഒന്ന് റെനോ ദ ആൾ ദ ഹണ്ട് ഫോർ റെനോൺ. ഓക്കെ, ഈ പടത്തിൻ്റെ പേരാണ്, ഈ പടത്തിനെ പറ്റിയിട്ടാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. ബട്ട് ഒരു പടത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യം പറയാനുള്ളൊരു കാര്യം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ടത് ക്ലിക്ക് ചെയ്യുക. ഞാൻ ചെയ്യുന്ന മറ്റു വീഡിയോയൊക്കെ നോട്ടിഫിക്കേഷൻസ് ഓരോന്നായിട്ട് വരുന്നതായിരിക്കും. ഇനി നമുക്ക് പടത്തിൻ്റെ കഥ, ആ ഒരു കഥയ്ക്കുള്ളിലേക്ക് തന്നെ പോകാം. റെനോൾ എന്ന് പറയുന്ന ഒരു സ്ക്വാഡ് ടീമാണ്. ഈ ഒരു സ്ക്വാഡ് ടീം എന്തിൻ്റെ സ്ക്വാഡ് ടീമാണ്, അതൊന്നാമത്തെ ഒരു കാര്യം. ഇവിടെ ധർമ്മം എന്താണ്, ഇവിടെ ജോലി എന്താണ്? ഈ സ്ക്വാഡ് ടീം ഇതൊരു ഡിപ്പാർട്ട്മെന്റാണ്. ഓക്കെ, ആ ഒരു സ്ക്വാഡ് ടീം ഡിപ്പാർട്ട്മെന്റാണ്. ഇവരുടെ ലൈഫിൽ ഇവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നം, അതെന്ത് പ്രശ്നമാണ്, അത് ഇവരെങ്ങനെ തരണം ചെയ്യും, ഈ റെനോസ് ഡിപ്പാർട്ട്മെന്റിൽ പിന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും, അതിന്റെ മിസ്റ്ററീസൊക്കെ എങ്ങനെയാണ് ചുരുളഴിയുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞിരുന്നതാണ് ഈ പടത്തിന്റെ കഥ എന്ന് പറയുന്നത്. പടത്തിന്റെ ഒരു പോസിറ്റീവിലും നെഗറ്റീവിലേക്കൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ, കഥാപാത്രങ്ങളുടെ പെർഫോമൻസ്, ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. കഥാപാത്രങ്ങളുടെ പെർഫോമൻസ് കുഴപ്പമില്ലായിരുന്നു, നന്നായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്കറിയില്ല, ഒരു പുതുമയാണ് നമ്മൾ പടത്തിൽ പ്രതീക്ഷിക്കുന്നത്, പക്ഷെ ഈ ഒരു പടത്തിൽ വേണ്ട പുതുമകളൊന്നുമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ റെനോ ഡിപ്പാർട്ട്മെന്റ് മാത്രമാണ് എനിക്കൊരു പുതുമയായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം വലിയ ഗുണമൊന്നും ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വലിയൊരു എക്സ്പെക്ടേഷനും കാര്യങ്ങളൊന്നും നമുക്കൊന്നിലും കിട്ടുന്നില്ല. വളരെ ബെസ്റ്റായിട്ട് ടൈം പാസ് ഉണ്ട് അല്ലെങ്കിൽ ടൈം നഷ്ടപ്പെടുത്താനുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കണ്ടിരിക്കാവുന്ന ഒരു പടം. ഇതാണ് പടത്തിലെ ബെറ്റർ ആയിട്ടുള്ള ഒരു മൊമെന്റ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ, ഇതാണ് പടത്തിന്റെ പോസിറ്റീവ്നെസ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലൊന്നും എനിക്കൊരു പടത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് 5 out of 10. സോ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്താണെന്നുള്ളത് കമന്റിൽ ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല, വീണ്ടും സന്ദിപ്പോ. ലവ് യു ഓൾ. ടാറ്റ, ടേക്ക് കെയർ, സ്റ്റേ ഹോം. പീസ് ഔട്ട് ഗൈസ്. ടാറ്റ, ടേക്ക് കെയർ. ടാറ്റ, ബൈ ബൈ.